അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. പുതിയ കണ്ടൻ്റാണ്, ഇമ്പോർട്ടൻ്റ് കണ്ടൻ്റാണ് ഇത്. വളരെ സീരിയസ് ആയി നമ്മൾ സിനിമാ ലോകത്ത് നടക്കുന്ന ഒരു സംഭവം ഞാൻ ഇപ്പോൾ പറഞ്ഞു എന്ന് മാത്രം, എന്ന് വിചാരിച്ച് എന്നെ ആരും ട്രോളാൻ വരണ്ട, സത്യമായിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു എന്ന് മാത്രം. ഇന്നസെൻ്റ് മരിച്ചു. ഇന്നസെൻ്റ് മരിച്ചിട്ട് അവിടെ ഒരു ചെറിയൊരു ആർട്ടിസ്റ്റുകളുടെ ഇടയിൽ ചെറിയൊരു സംസാരം ഉണ്ടായിരുന്നു. എന്താണെന്നല്ലേ, ഞാനത് പറയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ആൾ മരിച്ചെടുക്കുമ്പോൾ അങ്ങനെ ഒരു സംസാരം ഉണ്ടാവാൻ പാടില്ലാത്തതാണ്, പക്ഷെ അങ്ങനെ ഒരു സംസാരം ഉണ്ടായി. പല നടന്മാരും പല ആൾക്കാരും നമ്മുടെ സിനിമാ ലോകവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചയാണ് നടന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നസെൻ്റ് പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത്, അമ്മയുടെ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് ഒരുപാട് പുരോഗതികളുണ്ടായിരുന്നു, ലക്ഷങ്ങളുടെ കോടികളുടെ വരുമാനം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ സംഘടന ശക്തിപ്പെട്ടത്. ഇന്നസെൻ്റിൻ്റെ കാലത്താണ് അമ്മ സംഘടനയുടെ പ്രസിഡൻ്റ് സ്ഥാനത്ത് നിന്ന് ഇന്നസെൻ്റ് മാറി അവിടേക്ക് മോഹൻലാൽ വന്നു. മോഹൻലാൽ വന്നതോടുകൂടി അമ്മ സംഘടന ക്ഷയിച്ചു. ക്ഷയിച്ച് ക്ഷയിച്ച് അതിനിടയിൽ രണ്ട് മൂന്ന് കൊല്ലം കൊറോണയായിട്ട് പോയി. എന്നിരുന്നാലും അമ്മ സംഘടനയിലെ ഖജനാവ് കാലിയായി തുടങ്ങി. ഖജനാവ് കാലിയാവാനുള്ള കാരണം ചർച്ചയിൽ വന്നതാണ്, ഞാൻ പറഞ്ഞതല്ല. ഖജനാവ് കാലിയാവാനുള്ള കാരണം നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപിനെ പുറത്താക്കി. അപ്പോൾ ചോദിക്കാതാണോ കാരണം? അല്ല. ജനപ്രിയ നായകൻ എന്ന് പറഞ്ഞാൽ വലിയൊരു സംഘാടകനാണ്, മിടുക്കനാണ്, നല്ല പ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ടാണ് അമ്മ സംഘടന സിനിമകൾ എടുത്തിരുന്നത്. എല്ലാവരും കോർഡിനേറ്റ് ചെയ്യാനും അത് പ്രൊഡ്യൂസ് ചെയ്യാനും അതിൽ നിന്ന് കിട്ടുന്ന ലക്ഷങ്ങളും കോടികളും അമ്മ സംഘടനയിലേക്ക് കൊടുക്കാനും ലക്ഷങ്ങളും കോടികളും ദിലീപിനുണ്ടാക്കാനും കഴിഞ്ഞത് അമ്മ സംഘടനയുടെ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തതിന് ശേഷമാണ്. അതുപോലെ തന്നെ താരനിശകൾ, ടി വി പ്രോഗ്രാമുകൾ എല്ലാം ഇന്നസെൻറ്റിൻ്റെ കാലത്ത് ഉണ്ടായിരുന്നു. ഒരുപാട് പൈസ അമ്മ സംഘടനയ്ക്ക് ഉണ്ടാക്കുകയും ചെയ്തു. അജീവാനന്ദ സെക്രട്ടറിയാണ് നമ്മുടെ ഇടവേള ബാബു. അദ്ദേഹം ഒരു റബ്ബർ സ്റ്റാമ്പും മാത്രമാണ്. അത് ഇന്നസെൻറ്റിൻ്റെ കാലത്തായാലും മോഹൻലാലിൻ്റെ കാലത്തായാലും അദ്ദേഹത്തിൻ്റെ പടങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ തടിയും വയറും വെച്ചാൽ അങ്ങേർക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റാവുന്ന പണിയുടെ മാക്സിമം കാലത്ത് ഓഫീസിൽ വരിക, കാര്യങ്ങളൊക്കെ ഒപ്പിടുക, നോക്കുക, ചെയ്യുക. മോഹൻലാലിൻ്റെ വിശ്വസ്തനാണ്. മോഹൻലാലിൻ്റെ പണി പോലും അദ്ദേഹമാണ് ചെയ്യുന്നത്. മോഹൻലാലിന് ഒരു ഒഴിവുമില്ല. ഞാൻ ചോദിക്കട്ടെ, അമ്മ സംഘടന ഇനി അതൊരു സാമ്പത്തികമായി ഉയരണമെങ്കിൽ മോഹൻലാൽ എന്ന് പറഞ്ഞ ആ വ്യക്തി നല്ല വ്യക്തിയാണ്, ഒരു കുഴപ്പമില്ല. അദ്ദേഹം അമ്മ സംഘടനയുടെ പ്രസിഡൻ്റ് സ്ഥാനം രാജിവെക്കണം. ഇത് ഞാൻ പറഞ്ഞതല്ല, അവിടെ പല ആൾക്കാരും മുറുമുറുക്കിൽ പറഞ്ഞതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അമ്മ സംഘടന ഇപ്പോൾ ഒരു ഷോയും നടത്തുന്നില്ല, ഒരു സിനിമയും പിടിക്കുന്നില്ല. എല്ലാവർക്കും പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വരുമാനം ആഴ്ച കുറവും പല ആൾക്കാരും കൊല്ലം കൊല്ലം അടയ്ക്കുന്ന, മാസം ആറുമാസം കൂടുമ്പോൾ അടയ്ക്കുന്ന വരിസംഖ്യ പോലും ഇപ്പോൾ അടയ്ക്കുന്നില്ല. എല്ലാം ഡ്യൂസാണ്, എല്ലാവർക്കും വർക്കില്ല. കൊറോണ കാലം തൊട്ട് എല്ലാവർക്കും വർക്കില്ല, ഇപ്പോഴും വർക്കില്ല. ഇപ്പോൾ ഒക്കെ വർക്കൊക്കെ മേടിക്കുന്നതൊക്കെ പുതുമുഖങ്ങളും മേടിച്ചവർ തന്നെയാണ് അഭിനയിക്കുന്നവർ തന്നെ വീണ്ടും വീണ്ടും അഭിനയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പുതുമുഖങ്ങൾ വന്നിട്ട് ഇതിൽ മെമ്പർഷിപ്പ് ചേർന്നിട്ട് പൈസ ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ അതിനും സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മ സംഘടന മെലിഞ്ഞ് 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 ഈർക്കിൽ പോലെയായി. ഈർക്കിൽ പോലെ ആയ സ്ഥിതിക്ക് നമുക്ക് ലാലേട്ടനോടൊന്ന് പറഞ്ഞ് ഈ സംഘടനയുടെ തലപ്പത്ത് നിന്ന് മാറി ആക്റ്റീവായിട്ട് വർക്ക് ചെയ്ത് നല്ല ഷോകളെടുക്ക, ദുബായിലും അബുദാബിയിലും ലണ്ടനിലും അമേരിക്കയിലും കേരളത്തിലൊക്കെ വ്യത്യസ്തമായ ഷോകൾ കളിച്ച് അതിൽ നിന്ന് ലാഭങ്ങളുണ്ടാക്കി, അതുപോലെ തന്നെ സ്വന്തമായിട്ട് സിനിമ പ്രൊഡ്യൂസ് ചെയ്ത്, ഇത്രയും നടന്മാരുള്ളവരെ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ട് നമുക്ക് അമ്മ സംഘടനയിലേക്ക് കാശുണ്ടാക്കി തരാനായിട്ട് മോഹൻലാൽ തലപ്പത്തിരിക്കുന്നിടത്തോളം കാലം നടക്കില്ല.
അദ്ദേഹം ഒരു സംഘാടകനല്ല. അദ്ദേഹത്തിന് ഇതിൻ്റെ പിന്നാലെ നടക്കാൻ നേരമില്ല. അദ്ദേഹത്തിന് തന്നെ ഒരുപാട് കടങ്ങളുടെ പിന്നാലെ അത് നടക്കുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ പടങ്ങൾ പൊളിഞ്ഞു പോകണതിൻ്റെ സങ്കടം വേറെ. കണ്ണി കണ്ട ബിഗ് ബോസിൽ വന്ന് മോഹം കാണിച്ചും, കണ്ണി കണ്ട ഇനിയിപ്പോൾ കുട്ടിച്ചോലിൻ്റെ പരസ്യത്തിൽ വരെ നിന്നിട്ട് കാശ് കിട്ടാൻ ചെറിയ മോഹൻലാൽ ചെയ്യും. ഇനിയിപ്പോൾ തെലുങ്ക് പടത്തിൽ പോയാലും കുഴപ്പമില്ല, ഗസ്റ്റ് റോളായാലും കുഴപ്പമില്ല, വില്ലൻ റോളായാലും കുഴപ്പമില്ല, എന്ത് റോളായാലും അഭിനയിച്ചാലും കാശുണ്ടാവണം. അതിനനുസരിച്ചുള്ള പ്രൊജക്റ്റുകളാണ് തലയിലും തോളത്തും മൂപ്പര് വെച്ച് കയറ്റി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് മോഹൻലാലിൻ്റെ തോള് വിഭാഗം ചെരിഞ്ഞിരിക്കുന്നത്. ഇതിലൊന്നും ആവശ്യമില്ല. കിട്ടുന്ന പടങ്ങളിൽ അഭിനയിച്ചാൽ കാശും മേടിച്ച് ഗവൺമെൻറ് ടാക്സും കൊടുത്ത് മിണ്ടാണ്ടിരുന്നാൽ മതി. അപ്പോൾ അതുകൊണ്ട് മോഹൻലാൽ ഈ അമ്മ സംഘടനയുടെ പ്രസിഡൻ്റായിരിക്കുന്നിടത്തോളം കാലം അമ്മ സംഘടനയ്ക്ക് പുരോഗതി ഉണ്ടാവില്ല. ഇതാണ് ചർച്ചയുടെ അടിസ്ഥാനം. അപ്പോൾ അതുകൊണ്ട് അമ്മ സംഘടനയുടെ സെക്രട്ടറി പ്രസിഡൻ്റ് സ്ഥാനത്ത് നിന്ന് മോഹൻലാലെ മറ്റുള്ള നടന്മാരൊക്കെ കൂടി തൂത്തെറിയാനായിട്ടുള്ള ഒരു രഹസ്യ ചർച്ചയും രഹസ്യ അജണ്ടയും ചരട് വലിയും ഇവിടെ നടക്കുന്നുണ്ട്. ഇത് സത്യമാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിക്കൊള്ളും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ അധികം നീട്ടിക്കൊണ്ടു പോകണില്ല, ഇവിടെ വെച്ച് നിർത്തണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ മാത്രമേ ഒന്ന് സഹായിച്ചാൽ മതി. പുതുപുത്തൻ വിഷയങ്ങളൊക്കെ അന്വേഷണവുമായിട്ട് ഞാൻ ഇറങ്ങുകയാണ്. ഓക്കെ, ബൈ.